വിമാനങ്ങളുടെ പുറകുവശത്ത് നിന്ന് ചില സമയങ്ങളിൽ തീ വരുന്നത് കാണാറുണ്ട്. ആദ്യമായി കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തീ പിടിക്കാൻ പോവുകയാണെന്നോ എന്നൊക്കെ തോന്നിയേക്കാം. വിമാനത്തിന്റെ ബാക്കപ്പ് പവർ സോഴ്സായ ഓക്സിലറി പവർ യൂണിറ്റ് APU ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് വിമാനത്തിന്റെ ടെയിൽ സൈഡിലാണ്. മെയിൻ എഞ്ചിൻ ഓഫ് ആയിരിക്കുന്ന സമയത്ത് വിമാനങ്ങൾക്ക് ഇലക്ട്രിക്കൽ ആൻഡ് ന്യൂമാറ്റിക് പവർ കൊടുക്കുന്നത് ടെയിൽ സൈഡിലുള്ള എഞ്ചിനായ APU നിന്നാണ്. പൈലറ്റ്സ് ആദ്യ ശ്രമത്തിൽ തന്നെ APU സ്റ്റാർട്ട് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ എക്സസ് ആവുന്ന കുറച്ച് ഫ്യൂല് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചൂട് കാരണം ഈ എക്സസ് ഫ്യൂല് കുറച്ച് സെക്കൻഡ്സിലേക്ക് കത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.